ഹായ് ഹലോ വെൽക്കം ടു മൈ ചാനൽ. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു കുഞ്ഞി പക്ഷിയെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള കളറിലുള്ള വുള്ളൻ ത്രെഡ്, സിസർ വേണം, പിന്നെ കാർഡ്ബോർഡ് പീസുകൾ, അത് 3 സൈസ് പീസുകളാണ്. പിന്നെ വുള്ളൻ ത്രെഡ് മൂന്ന് കളറാവുന്നതാണ് നല്ലത്. അതൊക്കെ പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരു ബേർഡിനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അറിയും. അപ്പോൾ നമുക്ക് കളറെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 12 സെൻറ്റിമീറ്ററിൻ്റെ ഒരു കാർഡ്ബോർഡും അതിന് വീതി വന്നിട്ട് ഒരു 5 സെൻറ്റിമീറ്ററാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ 9 സെൻറ്റിമീറ്ററിൻ്റെ 2 കാർഡ്ബോർഡുകളും അതിനും വീതി 5 സെൻറ്റിമീറ്ററാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ലെങ്ത് വൈസ് ഇതിങ്ങനെ ചുറ്റി കൊടുക്കുക. ഈ ചുറ്റി കൊടുക്കുന്നത് ഞാൻ ഒരു മിനിമം ഒരു 50 പ്രാവശ്യം ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ട് വരണം. അത് നമ്മുടെ ബേർഡിൻ്റെ ബോഡിയുടെ ആ ഒരു തിക്നെസ്സാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര കുറേ പ്രാവശ്യം നമ്മൾ ചുറ്റി കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഈ ബേർഡിനെ ചെയ്ത് വന്നപ്പം ഫിനിഷായി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാൻ എടുത്തിട്ടുള്ള ഈ 9 സെൻറ്റിമീറ്റർ ഉണ്ടല്ലോ, അത് രണ്ടും 10 സെൻറ്റിമീറ്റർ ആക്കിയാൽ കുറച്ചും കൂടെ ആ നൂലിന് കുറച്ചും കൂടെ ഒരു ലെങ്ത്ത് കിട്ടുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ആ സമയത്ത് ഞാനത് പറഞ്ഞു തരാം എന്താ ഒരു പ്രശ്നം വന്നിട്ടുള്ളതെന്ന്. പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ ബേർഡ് നല്ല വൃത്തിയിൽ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വലിയൊരു പ്രശ്നങ്ങളൊന്നും അല്ല. എന്നാലും എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായി തോന്നിയത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും കൂടെ എളുപ്പമായിരിക്കും തോന്നുന്നു ഞാൻ പറഞ്ഞു തരുമ്പോൾ. ഇപ്പോൾ നമ്മളിതാ ഈ മൂന്നും അങ്ങനെ എന്താ പറയുക ചുറ്റി കൊടുത്തിട്ടുണ്ട്. 3 കാർഡ്ബോർഡിലും 3 കളറുകളും ചുറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് അത് ഒന്നായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ത്രെഡ് നല്ലോണം മുറുക്ക പിടിക്കണം. കയ്യിൽ നിന്ന് അത് അഴിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എന്താ പറയുക വിട്ട് വിട്ട് നിൽക്കും. പിന്നെ ഒരു കറക്റ്റായിട്ട് നിൽക്കില്ല. അതുകൊണ്ട് നല്ലോണം ടൈറ്റായി പിടിച്ച ശേഷം അത് കട്ട് ചെയ്ത് കൊടുക്കുക. 3 കാർഡ്ബോർഡിലും ഈ 3 കളറുകളും ഒരേപോലെ ലെങ്ത്ത് വൈസ് ചുറ്റി കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആക്കിയിട്ട് വെക്കുക. നമ്മളിങ്ങനെ മുടി ചീകുന്നത് മാതിരി കറക്റ്റായിട്ട് ചീകി കൊടുത്ത് കറക്റ്റ് ലെവലിൽ ആക്കി വയ്ക്കുക. ഇവിടെ ഇപ്പോൾ ലെങ്തി ആയിട്ടുള്ളത് 12 സെൻറ്റിമീറ്ററിൻ്റെ മറൂൺ കളറാണ്. അതാണ് ഏറ്റവും ലെങ്തി ആയിട്ടുള്ളത്. വൈറ്റ് കളറും ഓറഞ്ച് കളറും 9 സെൻറ്റിമീറ്ററാണുള്ളത്. അത് രണ്ടും ഒരേ സൈസിലാണുള്ളത്. അപ്പോൾ അതിങ്ങനെ നല്ല കറക്റ്റായിട്ട് വെച്ച ശേഷം ആദ്യത ഇനിയിപ്പോൾ ഞാനിത് പറയുന്നതിനെക്കാട്ട് കൂടുതൽ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടിട്ടാണ് അത് മനസ്സിലാവുള്ളൂ. അതായത് ഒരു ക്രോസായിട്ട് ഇങ്ങനെ വെക്കുക. പിന്നെ മറൂണിൻ്റെ മുകളിൽ ഈ 9 സെൻറ്റിമീറ്ററുള്ള ഓറഞ്ച് ത്രെഡ് വെച്ച ശേഷം ഈ രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുക്കുക. അത് നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയിട്ട് മനസ്സിലാവാം. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. കുറച്ച് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യേണ്ട സംഭവമാണ് കേട്ടോ. ത്രെഡ് പിടിക്കുമ്പോൾ എപ്പോഴും നല്ല ടൈറ്റായിട്ട് പിടിക്കണം. എപ്പോഴെങ്കിലും കെട്ടുന്ന സമയത്തൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടി കൊടുക്കണം. അതേ കളറ് നൂലെടുത്തിട്ട് ഇപ്പം ഓറഞ്ചിൻ്റെ സ്ഥലത്ത് കെട്ടുകയാണെങ്കിൽ ഓറഞ്ച് തന്നെ. ഇവിടെ ഇപ്പോൾ എന്താ മറൂൺ ഭാഗത്ത് കെട്ടുന്നുണ്ട്, അത് മറൂൺ കളറ് വെച്ചിട്ട് തന്നെ കെട്ടണം. പിന്നെ ഓറഞ്ച് നമ്മൾ കെട്ടി കൊടുക്കും, അതും ഓറഞ്ച് ത്രെഡ് വെച്ചിട്ട് തന്നെ കെട്ടണം കേട്ടോ. ഇനി ഓറഞ്ച് ത്രെഡും നമ്മൾ ഇതേപോലെ തന്നെ ടൈറ്റായിട്ട് കെട്ടി കൊടുക്കാൻ പോവുകയാണ്.
ഇപ്പോൾ 2 ത്രെഡുകളും നമ്മൾ കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. എക്സ്ട്രാ പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ത്രെഡുകളൊക്കെ നമുക്ക് ലാസ്റ്റിൽ കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. ഇനി ഈ 2 കെട്ടിൻ്റെയും സെൻറ്ററിൽ നോക്കിയിട്ട് വൈറ്റ് ത്രെഡ് വയ്ക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വയ്ക്കണം. 2 കെട്ടുകളുടെയും സെൻറ്ററിലാണ്. ഇതിപ്പം അതിൻ്റെ ബോഡിയാണ്, അതായത് അതിൻ്റെ ഈ ബേർഡിൻ്റെ വയറിൻ്റെ ഒരു ഭാഗമൊക്കെയാണത്, ബോഡിയാണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച ശേഷം നമ്മളെല്ലാം സാവധാനത്തിൽ ചെയ്താൽ മതി. അതായത് ഒരു ഷേപ്പ് കൊണ്ടുവരണം, ആ ബേർഡിൻ്റെ ഷേപ്പ് കൊണ്ടുവരണം. അതിനാണ് ബോഡിയാണ്, നമ്മൾ പേപ്പർ ചുരുട്ടി കൊടുത്തിട്ടില്ലേ, അത് ആ ബേർഡിൻ്റെ ബോഡി ആയിട്ടാണ് വെക്കുന്നത്. പിന്നെ നൂലുകളെല്ലാം ഇങ്ങനെ പുറത്തേക്ക് ഉന്തി വരാതെയും നല്ല വൃത്തിയിൽ നീറ്റായിട്ട് സാവധാനത്തിൽ തന്നെ മെല്ലെ മെല്ലെ ചീകി കൊടുത്തിട്ട് അതിനെ ആ ബേർഡിൻ്റെ ഷേപ്പ് ആക്കി കൊണ്ടുവരിക. ഇപ്പോൾ ഇത് ചെയ്ത് വരുമ്പോൾ മനസ്സിലാവുന്നില്ലേ, ബേർഡിൻ്റെ ഫ്രണ്ട് ഫേസിൻ്റെ ഭാഗം ഏതാണ്, ബോഡി പാർട്ട് ഏതാണ്, വാലെവിടെയാണ് വരുന്നതെന്നൊക്കെ ഏകദേശം മനസ്സിലാവില്ലേ. അങ്ങനെ നമ്മൾ ചെയ്ത് വരുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് റെഡി ആയിട്ട് വരികയാണ് ചെയ്യുക. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം തുടക്കത്തിൽ ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോഴാണെങ്കിലും ഈ ത്രെഡ് വെക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേഷനൊക്കെ തോന്നും. പക്ഷേ ആ വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ അതേ ഷേപ്പിലൊക്കെ തന്നെ നിങ്ങൾ ത്രെഡൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യത്തെ പ്രാവശ്യം കുറച്ചൊരു പ്രയാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന 3ാമത്തെ ബേർഡാണ് കേട്ടോ. പക്ഷെ എന്നാലും കുറച്ചൊരു പ്രയാസം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഫൈനലായിട്ട് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ചെറിയ സൈസിലും വലിയ സൈസിലും ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. ലെങ്ത്ത് കൂട്ടിയും കുറച്ചും, അതായത് കാർഡ്ബോർഡിൽ നമ്മൾ ചുറ്റുന്നതിൻ്റെ ലെങ്ത്ത് കൂട്ടിയും കുറച്ചുമൊക്കെ വലുതും ചെറുതും ഒക്കെ ആയിട്ട് ഉണ്ടാക്കാം. അപ്പം ആ ബേർഡിൻ്റെ ഫേസിൻ്റെ ഭാഗമാണ് കേട്ടോ ആ കാണുന്നത്. അവിടെയാണ് നമുക്കിനി അതിൻ്റെ കൊക്ക് വെക്കാനുള്ളത്. പിന്നെ ടെയിലിൻ്റെ ഭാഗത്ത് ആക്ച്വലായിട്ട് മറൂൺ കളറ് ത്രെഡാണ് നല്ലത്. മറൂൺ കളർ ത്രെഡ് കൊണ്ട് നല്ലോണം ഒന്ന് ടൈറ്റാക്കിയിട്ട് കെട്ടി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ഭാഗങ്ങൾ ഇപ്പം താഴെ ഭാഗമൊക്കെ കണ്ടില്ലേ, ഈ പിന്നെ ബോഡീൻ്റെ താഴെ ഭാഗത്തൊക്കെ കുറച്ച് സ്ഥലങ്ങൾ വിട്ട് നിൽക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ലെങ്ത്ത് നമുക്ക് 10 സെൻറ്റിമീറ്റർ എടുക്കാമായിരുന്നു. ആ 9 സെൻറ്റിമീറ്ററിന് പകരം 10 സെൻറ്റിമീറ്റർ എടുത്താൽ കുറച്ചും കൂടെ നമുക്ക് ലെങ്ത്ത് കിട്ടുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നില്ല. എക്സ്ട്രാ ഉള്ള ആ വാലിൻ്റെ ഭാഗത്തുള്ള എക്സ്ട്രാ എല്ലാ ത്രെഡുകളും കട്ട് ചെയ്തിട്ട് നല്ലപോലെ ഷേപ്പാക്കി കൊടുക്കുക. പിന്നെ ബോഡീൻ്റെ അടിഭാഗത്ത് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ കുറച്ച് ത്രെഡ് ഇങ്ങനെ വിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ഞാൻ ഫെവിക്കോൾ തേച്ചിട്ട് അവിടെ അങ്ങ് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ അതിങ്ങനെ വിട്ട് നിൽക്കുന്നൊന്നുമില്ല. പിന്നെ ഈ ബേർഡിന് ഞാൻ കാല് വെച്ചിട്ടില്ല കേട്ടോ. കാല് വയ്ക്കുമ്പോൾ നമ്മളിപ്പം വയറും കമ്പിയൊക്കെ വെച്ചിട്ട് ചുറ്റി കൊടുത്തിട്ട് അതിനോട് അറ്റാച്ച് ചെയ്യണ സമയത്ത് എന്തായാലും ആ ബോഡീൻ്റെ ഉള്ളിലുള്ള കടലാസിൽ അത്ര അത് സ്റ്റിക്കാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇതിനെ നമുക്ക് ചെറിയ കാർഡ്ബോർഡിൻ്റെ പീസിൽ നമുക്ക് ഒട്ടിച്ച് വെക്കാമല്ലോ. ചെറിയ കാർഡ്ബോർഡിൻ്റെ ഒരു ബേസ് മാതിരി കൊടുത്തിട്ട് അവിടെ നമുക്ക് ഈ ബേർഡിനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാമല്ലോ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് വേണമെങ്കിൽ മരത്തിൻ്റെ ഷേപ്പൊക്കെ ആക്കിയിട്ടും ചില്ലകളൊക്കെ കിട്ടില്ലേ, അതിലൊക്കെ ഇങ്ങനെ ഗമ്മൊക്കെ ഒട്ടിച്ച് പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് ചെറിയ മരമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ വെക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. പിന്നെ ഇനി നമുക്ക് ബേർഡിന് കണ്ണ് വെക്കണം. കണ്ണ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ചെറിയ കറുപ്പ് മുത്തുണ്ടല്ലോ, അത് വെച്ചിട്ട് അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫെവിക്കോൾ വെച്ചിട്ട് അതവിടെ ഒട്ടിച്ച് കൊടുക്കുക. കണ്ണിൻ്റെ ഭാഗത്ത് അത് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ കൊക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തത് വെച്ചാൽ ചെറിയ റെഡ് കളറ് ചാർട്ട് പേപ്പറോ എന്തെങ്കിലും പേപ്പർ കഷ്ണങ്ങൾ കിട്ടുമല്ലോ, ഒരു കുഞ്ഞി കൊക്ക് പോരെ. അപ്പം അവിടെ നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിൽ മുറിച്ചിട്ട് ഒരു കൊക്ക് പോലെ ഉണ്ടാക്കിയിട്ട് അതും ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബേർഡിനെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യത്തെ പ്രാവശ്യം ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും ചെയ്യുമ്പോൾ, എന്നാലും റെഡി ആയിക്കോളും. ട്രൈ ചെയ്ത ശേഷം കമൻറ്റിലൂടെ എനിക്ക് അഭിപ്രായം അറിയിക്കുക. പിന്നെ എല്ലാവരും ചാനൽ തുടർന്ന് കാണണം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്നത് ആ ഒരു ചാർട്ട് പേപ്പറിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത ശേഷം പിന്നെ ഒരു കൊക്കിൻ്റെ ഷേപ്പാക്കി കൊണ്ടുവന്നിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് അവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് മനസ്സിലായിക്കോളും. ട്രയാങ്കിൾ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് മനസ്സിലായിക്കോളും. അത് ഞാൻ വീഡിയോ എടുത്തിരുന്നു, ആക്ച്വലായിട്ട് അത് കട്ടായി പോയതാണ്. അപ്പോൾ നമ്മുടെ ബേർഡ് ഇവിടെ റെഡിയാണ്. ബ്ലാക്ക് കളർ ബേർഡിനെ ഞാൻ ആദ്യമേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് തുടർന്നും വീഡിയോസ് കാണുക. വീണ്ടും പുതിയ വീഡിയോസായിട്ട് ഞാൻ വരും. താങ്ക് യു ഫോർ വാച്ചിങ്.